ഹലോ വെൽക്കം ബാക്ക് ഐഷാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി കൊണ്ടാണ്. പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഐഷാസ് കിച്ചൺ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കണ്ട റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കാണാം, ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ശരി, നമുക്ക് ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി സ്നാക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ബ്രെഡ് സ്നാക്കിലോട്ട് നമുക്ക് ഒരു ഫില്ലിംഗ് ആവശ്യമുണ്ട്. അത് ചിക്കൻ ഫില്ലിങ്ങോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഫില്ലിങ്ങോ എന്തോ ആവട്ടെ, എന്തും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സമൂസയിലേക്ക് ഉണ്ടാക്കുന്ന പോലെയുള്ള ഫില്ലിങ്ങൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം 3 കളറിലുള്ളത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, പിന്നെ ക്യാരറ്റ്, പിന്നെ സ്പ്രിംഗ് ഓണിയൻ, അതുപോലെ മല്ലിയില, ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ് വഴറ്റിയെടുക്കുന്നത്. ചിക്കൻ ചെറിയ പീസാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് വഴറ്റിയെടുക്കുവാണ്. കുറഞ്ഞ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്, പിന്നെ ഗരം മസാലപ്പൊടി അതൊരു 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. മസാലപ്പൊടികളൊക്കെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ഞാൻ കുറച്ച് മാത്രമേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ, പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്കിന്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ് നിങ്ങൾക്ക് റെഡിയാക്കാം. പിന്നെ ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടി കുറച്ച് കളർഫുൾ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി ഒരുമിച്ച് കുക്കാക്കിയതുകൊണ്ട് തന്നെ എല്ലാം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. വെജിറ്റബിൾസൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതിലോട്ട് നമ്മൾ ചിക്കൻ ചേർക്കുന്നില്ല എന്നാണെങ്കിൽ ഇത്ര സമയം നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. വെജിറ്റബിൾസ് എല്ലാം കൂടി കുറച്ച് സമയം മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതിലോട്ട് ചിക്കൻ ചേർത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും സമയം ഇത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഏകദേശം കുക്കായിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഞാൻ ആ എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കുക കേട്ടോ. അധികം എണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ട് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഇതുപോലെ വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണയോട് കൂടിയിട്ട് അത് ഫില്ലിങ് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ഡ്രെയിൻ ചെയ്തിട്ട് വേണം മാറ്റി വയ്ക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിംഗ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് ഓവർ ഫില്ലിംഗ് ഒക്കെ എടുക്കാം. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം വേണം ചേർക്കാൻ. അപ്പോഴേക്കും നമുക്ക് ബ്രെഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബ്രെഡ് കുറച്ച് വലിയ ബ്രെഡ് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡ് അങ്ങനെ വെച്ചിട്ട് ഈ നടുഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവും, നമ്മളിത് ബ്രെഡ് സാൻഡ്വിച്ച് പോലെ 2 ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഒരൊറ്റ ബ്രെഡിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും കൂടി ഉണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറഞ്ഞ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ ഈ ബോർഡർ മാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ളത് അങ്ങനെ മാറ്റി വയ്ക്കുക കേട്ടോ. രണ്ടും അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചൂടോട് കൂടിയിട്ട് ചേർക്കണ്ട കേട്ടോ. ഈ ഒരു ഫില്ലിങ് നല്ല ചൂടായ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട, ഒന്ന് കണ്ട് ചൂടാറിയ ശേഷം ചേർത്ത് കൊടുക്കാം. 2 മതി, കൂടുതലാവുമ്പം ആ ഒരു മുട്ടയുടെ ഫ്ലേവർ ആയിരിക്കും. നമുക്കിപ്പോൾ ഇതിൽ ആ ഒരു ഫില്ലിങ്ങിൻ്റെ ഫ്ലേവറാണ് വേണ്ടത്. ആ ഫില്ലിങ് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ചേർക്കുന്നത് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുരുമുളക് പൊടിയൊക്കെ പാകമുണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ. വേണമെങ്കിൽ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഒന്നുകൂടെ ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം കൂടി ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വഴറ്റിയെടുത്ത് ക്യാപ്സിക്കത്തിൻ്റെ കളറൊക്കെ മാറിയില്ല, അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ കളർഫുൾ ആക്കാൻ വേണ്ടി ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഇനി ഒരു പാന് ചൂടാക്കുക. പാന് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ചൂടായ ശേഷം. എന്നിട്ട് ബട്ടർ കൊണ്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോ ഒന്നും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കണം കേട്ടോ എണ്ണയും നെയ്യൊന്നും.
എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ബോർഡർ ഉണ്ടല്ലോ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബ്രെഡും കരിഞ്ഞു പോകും, അതുപോലെ ആ ഒരു ഫില്ലിങ്ങും കരിഞ്ഞു പോകും കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഫില്ലിങ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, അതുപോലെ തന്നെ മുട്ട കൂടുതലും അതുപോലെ ഫില്ലിങ് കുറവും ആക്കരുത്. ആ ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഞാൻ ഈ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ അത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടും നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മെക്സിക്കൻ ഷവർമ റെസിപ്പിയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നല്ലോ ഈ ഒരു സോസ്, അപ്പോൾ അതിവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ചേർക്കുന്നത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അതിൻ്റെ പകരം നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അത് ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ ബാക്കിയുള്ള പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് ചെയ്യണം. കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് ചെയ്തിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അടിഭാഗത്ത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്, എന്നിട്ട് പതുക്കെ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് ബട്ടർ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ല എന്നാണെങ്കിൽ ബട്ടറിന് പകരം നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് അല്ലെങ്കിൽ ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ വേണമെന്നൊന്നുമില്ല, വെജിറ്റബിൾസ് ആയാലും മതി. നല്ല ഭംഗിയാണ് കാണാൻ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരൊറ്റ ബ്രെഡിൽ നമ്മളിതൊക്കെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. അതിൻ്റെ കളറ് മാറാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ രണ്ട് വശവും കണ്ടോ, ഒരു വശത്ത് ബ്രെഡ് ഇങ്ങനെ ബ്രെഡിൻ്റെ ടോസ്റ്റ് ചെയ്ത പോലെ, ഒരു വശത്ത് ഓംലെറ്റ് വെച്ച പോലെ ഉണ്ടാവും. ഇനി ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം ഇതിങ്ങനെ സ്ക്വയർ പീസിൽ തന്നെ കട്ട് ചെയ്യാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ബ്രെഡ് എടുക്കുമ്പോഴും അതുപോലെ തന്നെ സ്ക്വയർ പീസിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ബ്രെഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന പാടന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം ആ ഒരു കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിൽ ഞാൻ ചീസ് ചേർക്കുന്നില്ല കേട്ടോ. ചീസ് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്, സോസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. അതുപോലെ വെജിറ്റബിൾസ് മാത്രം മതി കേട്ടോ, ചിക്കൻ ഒട്ടും വേണമെന്നില്ല. ചിക്കൻ ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് നോക്കാമോ എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്ക് കൂടി കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ആ ഒരു ചീസും സോസും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഗസ്റ്റോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെങ്ങനെയായാലും അടിപൊളിയായിട്ട് കഴിച്ചു തീർക്കും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ സാധാരണ ബ്രെഡ് ടോസ്റ്റോ അല്ലെങ്കിൽ ബ്രെഡും ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുണ്ടാവും. എന്നാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, താങ്ക് യു.